Hello guys, welcome back. This is Mira and Sweet Girl. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. ഈ ലോക്ക്ഡൗണിൽ വറുത്ത് ചിക്കനൊക്കെ വെച്ചുള്ള ഒരു ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കും. അപ്പോൾ അതുപോലെ അടിപൊളി ബിരിയാണി റൈസിലേക്കൊക്കെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ വറുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് മാഗ്നേറ്റ് ചെയ്യുക. അപ്പോൾ അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം നമ്മുടെ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുക. അതിലേക്കൊരു 2 ടീസ്പൂണോളം നമ്മുടെ ചില്ലി പേസ്റ്റ്, 2 ടീസ്പൂണോളം നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനൊക്കെ അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനൊപ്പം 1/2 ടീസ്പൂണോളം നമ്മുടെ ടേമറിക് പൗഡർ ആഡ് ചെയ്യുക. ഞാനിവിടെ ഒരു 3 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണോളം നമ്മുടെ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂണോളം ഞാൻ ഇവിടെ കേർഡ് ആഡ് ചെയ്യുന്നുണ്ട്, തൈര്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം തൈരും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതൊന്ന് മാഗ്നേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ സവാള അരിഞ്ഞ് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ഒരു 2 സവാളയൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒരു കുഞ്ഞു പോർഷൻ ഓഫ് സവാള നമ്മൾ വറുത്തിട്ട ഗ്രേവിയിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സവാള ജസ്റ്റ് ഉപ്പിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് സവാളയൊക്കെ ഒരു പാത്രത്തിലേക്ക് നല്ലോണം വറുത്ത് മാറ്റാം. എന്നിട്ട് അതേ പാനിൽ തന്നെ ഞാൻ ജസ്റ്റ് ഓയിൽ ആഡ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. എല്ലാം നല്ല ക്രിസ്പിയാണ്, ഒരു നല്ല അടിപൊളിയായിട്ട് വറുത്തെടുക്കുക. നല്ല മൊരിഞ്ഞു തന്നെ വരെ വറുത്തെടുക്കുക. ജസ്റ്റ് നമ്മുടെ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വറുത്ത് വരുമ്പോൾ നമുക്ക് അതേ ഓയിൽ തന്നെ ആഡ് ചെയ്യാട്ടോ. നമ്മുടെ ചിക്കൻ വറുത്ത ഓയിൽ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കും. ഒരു 2 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാവും. അപ്പം പേസ്റ്റൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അതിലേക്കൊരു 2 ടീസ്പൂണോളം നമ്മുടെ ചില്ലി നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നല്ലോണം ഒന്ന് സോട്ടായി വരുമ്പോൾ ഞാൻ ഇത്രയും കൂടി ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് നമുക്ക് ഇത്തിരി ഗ്രേവിക്ക് വേണ്ടിയല്ല, അപ്പോൾ ഇത്രയും കൂടി ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്കൊരു 1/2 ടീസ്പൂണോളം ടേമറിക് പൗഡറും 1 ടീസ്പൂണോളം നമ്മുടെ കൊറിയാൻഡർ പൗഡറും കൂടിയിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഇട്ടത് നമ്മുടെ സവാളയാണ്, ഒരു 3-4 സവാളയുണ്ട്. ജസ്റ്റ് അതിട്ട് നല്ലോണം ഒന്ന് സോട്ടായി കഴിയുമ്പോൾ ഇത് നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റോക്കായിരുന്നു, അതും കൂടി ആഡ് ചെയ്തു. പിന്നെ 2-3 ടേബിൾ സ്പൂണോളം നമ്മുടെ കേർഡും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തു. പിന്നെ ഞാൻ ആ ഗ്രേവിയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ തക്കാളി ഇട്ടൊന്ന് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തു. ജസ്റ്റ് അത് ചൂടാറിയപ്പോൾ നമുക്ക് മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കി ഒഴിച്ചു. ജസ്റ്റ് ഇങ്ങനെ തക്കാളി വലിയ കഷ്ണം ഇട്ട് കിടക്കുന്ന ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് ഗ്രേവിയിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് നല്ലോണം ഒന്ന് സോട്ടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനൊപ്പം ജസ്റ്റ് ഹാൻഡ്ഫുൾ ഓഫ് നമ്മുടെ കൊറിയാൻഡർ ലീവ്സും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ജസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഗരം മസാല 2 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ആഡ് ചെയ്യുക. ജസ്റ്റ് നമ്മുടെ ഗ്രേവി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന സവാളയും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ആഡ് ചെയ്യുക. ജസ്റ്റ് നല്ലോണം ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒത്തിരി നമുക്ക് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ വെള്ളം ആഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലോണം വേകാൻ വേണ്ടി ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ച് കഴിയുമ്പോൾ ജസ്റ്റ് ഇത്തിരി വെള്ളമൊക്കെ ഇറങ്ങും. അത് കഴിയുമ്പോൾ നമ്മുടെ റൈസ്, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഉണ്ട്, അതൊന്ന് പൊക്കത്തിട്ട് ജസ്റ്റ് കൊറിയാൻഡർ ലീവ്സും നമ്മുടെ സവാള വറുത്തതും പിന്നെ കാഷ്യൂനട്ടും കിസ്മിസും നല്ല നെയ്യിലിട്ട് വറുത്തെടുക്കുക. അതും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ദം ചെയ്യുക. നമ്മുടെ ഒരു ചപ്പാത്തി പലക എന്തിൻ്റെ പൊക്കത്ത് വെച്ചിട്ട് അലുമിനിയം ഫോയിൽ വെച്ചൊന്ന് മൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അപ്പോൾ നമ്മുടെ റൈസിൽ ഫ്ലേവറൊക്കെ അടിപൊളിയായിട്ട് ഇറങ്ങും. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് നല്ല ഫ്ലേവറൊക്കെ ഇറങ്ങി റൈസൊക്കെ ഇട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനും അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ജസ്റ്റ് വേറെ ലെവൽ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സൈഡിലുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യുക. എല്ലാവരും സ്റ്റേ സേഫ് ആൻഡ് ബൈ ബൈ ഗൈസ്.